ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചുമ മാറാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മരുന്നുമായിട്ടാണ്. അപ്പോൾ എത്ര ശക്തിയുള്ള ചുമയാണെങ്കിലും നമുക്കിതൊരു പ്രാവശ്യം കുടിക്കുമ്പോൾ തന്നെ നല്ല വ്യത്യാസം ഉണ്ടാവും. പെട്ടെന്ന് തന്നെ ഇത് മാറിക്കിട്ടും. അപ്പോൾ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മുയൽ ചെവിയനാണ്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ പറമ്പുകളിലും ഒക്കെ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് നീരിറക്കം മാറാനും ചുമ കഫം കെട്ടൊക്കെ മാറാനായിട്ട് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഇലയാണ് നമ്മളിവിടെ യൂസ് ചെയ്യണത്. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ചെടി ഒന്ന് കാണിക്കുന്നത്. പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിലേക്കായിട്ട് പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് 3 ചുവന്നുള്ളി, പിന്നെ ഒരു പിടി മുയൽ ചെവിയൻ്റെ ഇല, 1 ടീസ്പൂൺ ചെറിയ ജീരകം, കുറച്ച് തുളസിയുടെ ഇല, പിന്നെ ഒരു 2 പനിക്കൂർക്കയുടെ ഇല. ഇത്രയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ആവിയിലൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പുട്ടുകുറ്റിയിലിട്ടാണിത് വാട്ടിയെടുക്കുന്നത്. ഇനിയിപ്പോൾ അല്ലാണ്ട് വാട്ടുന്നവർക്ക് നമുക്കൊരു വാഴയില പൊതിഞ്ഞിട്ട് തീ കനലിൽ ഇട്ടിട്ടാ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ഇത് വാട്ടിയെടുക്കാം. ഇത് എല്ലാം കൂടി ഇതിലിട്ടതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കണത്. ഇതിൽ നിന്നുള്ള നീരൊക്കെ നമുക്ക് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ കുറച്ച് നീരേ കിട്ടുള്ളൂ. ഇതൊരു പ്രാവശ്യമായിട്ട് കുടിക്കരുത്. ഇത്രയും നീര് 2 പ്രാവശ്യമായിട്ട് കുടിക്കണം. ഇങ്ങനെ നമുക്ക് ചുമ മാറുന്നത് വരെ വാട്ടി കുടിക്കാം. പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഒരു പ്രാവശ്യം കുടിക്കുമ്പോൾ തന്നെ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം.